ഭാരതീയ ഔഷധ പരിപാലന സമിതിക്ക് വേണ്ടി ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വെള്ളില എന്ന് പറഞ്ഞാണ്, അമ്മക്കുറിഞ്ഞി വെള്ളില എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന പല നിസ്സാരമായിട്ട് നമുക്ക് കാണുന്ന പല സാധനങ്ങളും ഔഷധ ഗുണമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി എല്ലാ ചികിത്സകളും വ്യാജമായി കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ പഴയകാലത്തെ ഔഷധ സസ്യങ്ങളെ തിരിച്ചു കൊണ്ടുവരേണ്ട ആ ഒരു കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവം ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നതും എൻ്റെ അടുത്തുള്ള സാധനം മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തിയ സാധനം ഇപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പർത്ത് നിൽക്കുന്നതാണ് വെള്ളില. പടർന്ന് പന്തലിച്ച് ഉണ്ടാവും. സാധാരണ ഇത് കാണുന്നത് പിന്നെ തൂക്കിൻ്റെ വക്കുകളിൽ, അതുപോലെ പുഴയുടെ സൈഡുകളിൽ കാണാറുണ്ട്, പാടങ്ങളുടെയൊക്കെ സൈഡിലൊക്കെ ഇത് കാണാറുണ്ട്. ഈ വെള്ളില ഇത് വേറെ ചുവപ്പ് കളറ് ഇലയും കൂടിയും പുതുതായിട്ട് വന്നിട്ടുണ്ട്. അത് അതിൻ്റെ ആ പഴയകാലം അതല്ല, പുതിയ എന്തൊക്കെ ചില പരിപാടികളിൽ വന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഔഷധ ഗുണങ്ങളൊന്ന് പറയാം. ഈ ഒന്ന് ചെടി ഒന്ന് അടുത്ത് പരിചയപ്പെടാം. അതായത് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ, വെള്ളിലയുടെ ഔഷധ ഗുണം താളിയായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. തലക്ക് നല്ല തണുപ്പ് കിട്ടും. പിന്നെ താരൻ പോവും. കണ്ണിന് കുളിർമയാണ് തേച്ച് കഴിഞ്ഞാൽ. ഇലച്ചാറ് അമിത ആർത്തവത്തിന് ഉപയോഗിക്കാമെന്ന് വൈദ്യന്മാരുള്ള കേട്ടറിവ് മാത്രമാണ് ഇത്. അത് പ്രായോഗികമല്ല, ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. വെറും വയറ്റിൽ പിന്നെ ആണ് കഴിക്കല് അങ്ങനെ. പിന്നെ ഈ കണ്ണിലെ വെള്ളെടുത്ത് കാഴ്ചശക്തി ഇതിനൊക്കെ, ഇതിൻ്റെ ഈ വെള്ളയില ഇത് വൈറ്റമിൻ എയുടെ കലവറയാണ്. ഈ വെള്ള കളറയില അത് കാഴ്ചശക്തിക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ ജീവകം എ മുടി വളർച്ചയ്ക്ക്, പിന്നെ അതേപോലെ തന്നെ വ്രണങ്ങളിൽ പച്ചയില വ്രണങ്ങളിൽ പുരട്ടാലുണ്ട്. പുരട്ടി കഴിഞ്ഞാൽ സുഖമാവാറുണ്ട്. പിന്നെ വേര് കഷായം വെച്ച് കൊടുത്താൽ ഈ കുട്ടികളുടെ ചുമ ഇതിലൊക്കെ പിന്നെ വേരിൻ്റെ കഷായം കൊണ്ട് ഗുണം ലഭിക്കാറുണ്ട്. പിന്നെ കണ്ണ് ചൊറിച്ചിലിന് ഇത് ഉപയോഗപ്പെടുത്തും. ഇപ്പോൾ ഇളകെട്ടലുമായിട്ടേക്കുള്ള സംഭവത്തിനൊക്കെ ഇത് ഉപയോഗപ്പെടുത്താനും. പിന്നെ കുഷ്ഠത്തിന് ഇതിൻ്റെ വേര് ഗോമൂത്രത്തിൽ അരച്ചിട്ട് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അത് ഞാൻ പിന്നെ നമ്മളെ ഒരു വൈദ്യശാല ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ പിന്നെ എടക്കര ഭാഗത്ത്, അന്ന് അവിടെ ഇതേമാതിരി ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഔഷധങ്ങളെ നമ്മൾ പരിചയപ്പെടുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. എല്ലാവരുടെ ഒരുപാട് ക്യാഷ് ഉണ്ടാവില്ല. വളരെ പാവങ്ങളായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളുകളുണ്ട് വരെ, അവർക്കൊന്നും വലിയ വലിയ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ചൊക്കെ മനസ്സിലാക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഭാരതീയ ഔഷധ പരിപാലന സമിതിക്ക് വേണ്ടി. ശരി, പറയും. ഓക്കെ, ബൈ.